ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ല ഒരു ടിപ്സിനെ പറ്റിയിട്ടാണ്. ഇന്ന് പലരെയും അലട്ടുന്ന ഒരു വിഷമമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് വിട്ടുമാറാത്ത കഠിനമേറിയ കഫക്കെട്ട്. കഫക്കെട്ട് സാധാരണയായിട്ടുള്ളവരിലും അതുപോലെ തന്നെ കഫക്കെട്ട് പഴകിയവരും ഉണ്ട്. പല രീതിയിലൂടെയുള്ള മരുന്നുകളും പല വഴികളുമൊക്കെ തേടിയിട്ടും കഫക്കെട്ടിന് ഒരു കുറവുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്സാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതലൊന്നും പറയാതെ ഈ വീഡിയോയെ വലുതാക്കാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും കഫക്കെട്ടിനെ എങ്ങനെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്നും ഒഴിവാക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് 5 മുഴുവനായിട്ടുള്ള കുരുമുളക് എടുക്കുക, 2 ഏലക്കയും എടുക്കുക, ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കുക, ഒരല്ലി വെളുത്തുള്ളിയും എടുക്കുക, 5 6 തുളസി ഇലയും എടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് ചതച്ച് എടുക്കുക. ചതച്ചെടുത്ത ഈ ഒരു മിശ്രിതം വെള്ളം ചൂടാക്കാൻ പറ്റുന്ന ഒരു പാത്രത്തിൽ ഇട്ട് 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഒരല്പം ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് 1 ഗ്ലാസ് വെള്ളമാകുമ്പോൾ അടുപ്പിൽ നിന്നും മാറ്റി വെച്ച് മറ്റൊരു ഗ്ലാസ്സിൽ അരിപ്പ് കൊണ്ട് അരിച്ച് ഒഴിച്ചതിന് ശേഷം അല്പം മധുരത്തിന് വേണ്ടിയിട്ട് അല്പം തേനും ഒഴിച്ച് നന്നായി ഇളക്കി എന്നും രാവിലെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെയാണ് രാത്രിയും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഈ വെള്ളം ചെയ്ത് കുടിക്കുക. രാവിലെ ചെയ്ത് വെച്ച വെള്ളം രാത്രി കുടിക്കരുത്. അതായത് ചിലർ 1 ഗ്ലാസ് വെള്ളം ചെയ്തതിന് ശേഷം അര ഗ്ലാസ് കുടിച്ചിട്ട് ഇത് കുടിക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ച് അവിടെ വെച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം രാത്രി എടുത്ത് കുടിക്കാറുണ്ട്. അങ്ങനെ ചെയ്യാതെ രാവിലത്തെ വെള്ളം രാവിലെ തന്നെ ചെയ്ത് കുടിക്കുക, രാത്രിയുള്ള വെള്ളം രാത്രിയും ചെയ്ത് കുടിക്കുക. ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇവയെല്ലാം ചേർത്ത് ഇണക്കിക്കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഒറ്റമൂലി വെള്ളം നിങ്ങൾ ചെയ്ത് കുടിക്കാമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കുണ്ടായിരിക്കുന്ന പഴകിയ കഫക്കെട്ടും അല്ലാതെയുള്ള കഫക്കെട്ടും ഈ ഒരു ഒറ്റമൂലിയിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്നും മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സ് ട്രൈ ചെയ്ത് നോക്കുക. 100% ഫലം കിട്ടുക തന്നെ ചെയ്യും. ലോകമെമ്പാടും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പടർന്നു കൊണ്ടിരിക്കുന്ന ഈ COVID-19 അതായത് കൊറോണ വൈറസിനെ ഈ ലോകത്തു നിന്നും തന്നെ ദൈവം തമ്പുരാൻ തുടച്ച് മാറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും അതിനോടൊപ്പം തന്നെ കൊറോണ എന്ന വൈറസ് ബാധിച്ച് കിടക്കുന്നവരും അതുപോലെ തന്നെ പല തരത്തിലുള്ള അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്നവരുടെ അസുഖങ്ങളെ ദൈവം തമ്പുരാൻ്റെ അനുഗ്രഹത്തോടു കൂടി മാറ്റി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ നല്ല നല്ല കമൻറ്റുകൾ അയയ്ക്കുക. എൻ്റെ യൂട്യൂബ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു അറിവ് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും നല്ല നല്ല വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുവാൻ വേണ്ടി ബെൽ എന്ന ഐക്കണും ഓപ്പണാക്കി ഇടാൻ മറക്കരുത്. നല്ല ഒരു നാൾ നേർന്നുകൊണ്ട് ഗുഡ് ബൈ. താങ്ക് യു ഫോർ വാച്ചിങ് മൈ